ഗുരുത്വാകർഷണം ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഒരു അടിസ്ഥാന ശക്തിയാണ്. ഭൂവാസികൾ നമ്മൾ അത് നിസാരമായി കരുതുന്ന ഒന്നാണ്. ഭൂമിയുടെ പരിതസ്ഥിതിയിൽ ശതകോടിക്കണക്കിന് വർഷങ്ങളായി പരിണമിച്ചതിനാൽ സ്ഥിരമായ 1 ഗ്രാം അല്ലെങ്കിൽ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ വലിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ശീലിച്ചിരിക്കുന്നു. അതായത് പുൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നാം ശീലിച്ചിരിക്കുന്നു. എന്നിരുന്നാലും ബഹിരാകാശത്തേക്ക് പോയവരോ ചന്ദ്രനിൽ കാലുകുത്തിയവരോ ആയവർക്ക് ഗുരുത്വാകർഷണം വളരെ ദുർബലവും അമൂല്യവുമായിട്ടുള്ള ഒരു കാര്യമാണ്. അടിസ്ഥാനപരമായി ഗുരുത്വാകർഷണം പിണ്ഡത്തെ ആശ്രയിച്ചിരിക്കുന്നു. അവിടെ എല്ലാ വസ്തുക്കളും നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഗാലക്സികൾ മുതൽ പ്രകാശവും ഉപ ആറ്റോമിക് കണങ്ങളും വരെ പരസ്പരം ആകർഷിക്കപ്പെടുന്നു. വസ്തുവിൻ്റെ വലിപ്പം, പിണ്ഡം, സാന്ദ്രത എന്നിവയെ ആശ്രയിച്ച് അത് ചെലുത്തുന്ന ഗുരുത്വാകർഷണ ഫലം വ്യത്യാസപ്പെടുന്നു. വലിപ്പത്തിലും പിണ്ഡത്തിലും വ്യത്യാസമുള്ള നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ കാര്യം വരുമ്പോൾ അവയുടെ ഉപരിതലത്തിലെ ഗുരുത്വാകർഷണത്തിൻ്റെ ശക്തി ഗണ്യമായി വ്യത്യാസപ്പെടുന്നു. ഉദാഹരണത്തിന്, ഭൂമിയുടെ ഗുരുത്വാകർഷണം ഇതിനകം സൂചിപ്പിച്ചതുപോലെ 9.8 അല്ലെങ്കിൽ 32.174 ഫീറ്റ് പെർ സെക്കൻഡ് സ്ക്വയറിന് തുല്യമാണ്. ഇതിനർത്ഥം ഒരു വസ്തു നിലത്തിന് മുകളിൽ പിടിച്ചു വിടുകയാണെങ്കിൽ ഫ്രീ ഫോൾ ഓരോ സെക്കൻഡിലും ഏകദേശം 9.8 മീറ്റർ വേഗത്തിൽ ഉപരിതലത്തിലേക്ക് ത്വരിതഗതിയിലാകും. മറ്റു ഗ്രഹങ്ങളിലെ ഗുരുത്വാകർഷണം അളക്കുന്നതിനുള്ള മാനദണ്ഡമാണിത്. ഇത് 1 ഗ്രാമായി പ്രകടിപ്പിക്കുന്നു. ഐസക് ന്യൂട്ടന്റെ സാർവത്രിക ഗുരുത്വാകർഷണ നിയമത്തിനനുസൃതമായി 2 ശരീരങ്ങൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം F=gi പ്രകടിപ്പിക്കാം. ഇവിടെ F എന്നത് ഫോഴ്സാണ്, ശക്തിയാണ്. M1, M2 എന്നത് പ്രതിപ്രവർത്തനം ചെയ്യുന്ന വസ്തുക്കളുടെ പിണ്ഡമാണ്. R എന്നത് ദൂരമാണ്. പിണ്ഡത്തിൻ്റെയും G യുടെയും കേന്ദ്രങ്ങൾക്കിടയിലുള്ള ഗുരുത്വാകർഷണം കോൺസ്റ്റൻ്റ് ആണ്. അവയുടെ വലിപ്പവും പിണ്ഡവും അടിസ്ഥാനമാക്കി മറ്റൊരു ഗ്രഹത്തിലെ ഗുരുത്വാകർഷണം പലപ്പോഴും G യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിലും ഫ്രീ ഫാൾ ആക്സിലറേഷൻ്റെ നിരക്കിലും പ്രകടിപ്പിക്കുന്നു. ഭൂമിയെ അപേക്ഷിച്ച് നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ അവയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കൃത്യമായി അളക്കുന്നതെന്ന് നമുക്ക് നോക്കാം. First 1, ഗ്രാവിറ്റി ഓൺ മെർക്കുറി. ഏകദേശം 2440 കിലോമീറ്റർ ദൂരവും 3.30 × 1023 കിലോഗ്രാം പിണ്ഡവുമുള്ള നമ്മുടെ ബുധൻ ഭൂമിയുടെ ഏകദേശം 0.383 മടങ്ങ് വലുപ്പവും 0.055% പിണ്ഡവും മാത്രമാണ്. ഇത് സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും പിണ്ഡം കുറഞ്ഞതുമായ ഗ്രഹമായി ബുധനെ മാറ്റുന്നു. എന്നിരുന്നാലും ഇതിൻ്റെ സാന്ദ്രത വളരെ വലുതാണ്. ഏകദേശം 5.427 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഇത് ഭൂമിയുടെ 5.514 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്ററിനേക്കാൾ അല്പം കുറവാണ്. ബുധൻ്റെ ഉപരിതല ഗുരുത്വാകർഷണം 3.7 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇത് 0.38 ഗ്രാമിന് തുല്യമാണ്. ഇനി ഗ്രാവിറ്റി ഓൺ വീനസ്. വീനസിൻ്റെ ഗ്രാവിറ്റി നമുക്ക് നോക്കാം. ശുക്രൻ അല്ലേ, വീനസ് പലതരത്തിൽ ഭൂമിയോട് സാമ്യമുള്ളതാണ്. അതിനാലാണ് ഇതിനെ ഭൂമിയുടെ ഇരട്ട എന്ന് വിളിക്കുന്നത്. ശരാശരി ആരം എന്നത് 4.6023 × 108 കിലോമീറ്റർ സ്ക്വയർ ആണ്. പിണ്ഡം 4.8675 × 1024 കിലോഗ്രാം. സാന്ദ്രത 5.243 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഏകദേശം ശുക്രൻ്റെ വലിപ്പം എന്നത് നമ്മുടെ ഭൂമിയുടെ 0.9499% തുല്യമാണ്. ഇതിൻ്റെ പിണ്ഡം എന്നത് 0.815 മടങ്ങാണ്. അതിനാൽ ശുക്രനിലെ ഗുരുത്വാകർഷണം ഭൂമിയുടേതിന് വളരെ അടുത്താണ്. 8.87 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ അല്ലെങ്കിൽ 0.904 ഗ്രാം എന്നതാണ്. ഇനി ഗ്രാവിറ്റി ഓൺ മൂൺ. ഗുരുത്വാകർഷണം കുറയുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ട് പരിശോധിക്കാൻ മനുഷ്യർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ജ്യോതിശാസ്ത്ര ബോഡിയാണിത്. അതിൻ്റെ ശരാശരി ആരം 1737 കിലോമീറ്റർ. പിണ്ഡം 7.3477 × 1022 ഗ്രാം. അതിൻ്റെ സാന്ദ്രത 3.3464 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. അപ്പോളോ ബഹിരാകാശ സഞ്ചാരികൾ നടത്തിയ ദൗത്യങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകൂട്ടലുകൾ ചന്ദ്രനിലെ ഉപരിതല ഗുരുത്വാകർഷണം 1.62 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഗ്രാവിറ്റി ഓൺ മാർസ്.
ചൊവ്വയിലും പല പ്രധാന കാര്യങ്ങളിലും ഭൂമിയോട് സാമ്യമുള്ളതാണ് ഈ ഗ്രഹം. എന്നിരുന്നാലും വലുപ്പം, പിണ്ടം, സാന്ദ്രത എന്നിവ കണക്കിലെടുക്കുമ്പോൾ ചൊവ്വ താരതമ്യേന ചെറുതാണ്. വാസ്തവത്തിൽ അതിൻ്റെ ശരാശരി 3.389 കിലോമീറ്റർ ആരം, ഏകദേശം 0.53 ഭൂമിക്ക് തുല്യമാണ്. അതേസമയം അതിൻ്റെ പിണ്ടം 6.4171 × 1023 കിലോഗ്രാം, വെറും 0.107 ഭൂമിയാണ്. അതേസമയം അതിൻ്റെ സാന്ദ്രത ഭൂമിയുടെ ഏകദേശം 0.71 ആണ്. താരതമ്യേന മിതമായ 0.93 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഇക്കാരണത്താൽ ചൊവ്വയ്ക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ 0.38 മടങ്ങുണ്ട്. അത് 3.711 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ വരെ പ്രവർത്തിക്കുന്നു. ഇനി ഗ്രാവിറ്റി ഓൺ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും വലുതും പിണ്ഡമുള്ളതുമായ ഗ്രഹമാണ് നമ്മുടെ ജൂപ്പിറ്റർ. അതിൻ്റെ ശരാശരി ആരം 69.911 ±6 കിലോമീറ്റർ ആണ്. അത് ഭൂമിയുടെ 10.97 മടങ്ങ് വലുതാകുന്നു. അതേസമയം അതിൻ്റെ പിണ്ഡം 1.8986 × 1027 കിലോഗ്രാം, 317.8 ഭൂമിക്ക് അത് തുല്യമാണ്. എന്നാൽ ഒരു വാതക ഭീമനായതിനാൽ വ്യാഴത്തിന് സ്വാഭാവികമായും ഭൂമിയെക്കാളും മറ്റു ഭൗമഗ്രഹങ്ങളെക്കാളും സാന്ദ്രത കുറവാണ്. ശരാശരി സാന്ദ്രത 1.326 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. എന്തിനധികം ഒരു വാതക ഭീമനായതിനാൽ വ്യാഴത്തിന് യഥാർത്ഥ ഉപരിതലമില്ല. ഒരാൾ അതിൽ നിൽക്കുകയാണെങ്കിൽ ഒടുവിൽ അതിൻ്റെ സിദ്ധാന്തപരമായിട്ടുള്ള സോളിഡ് കോർ എത്തുന്നതുവരെ അവർ മുങ്ങിപ്പോകും. തൽഫലമായി വ്യാഴത്തിൻ്റെ ഉപരിതല ഗുരുത്വാകർഷണം അതിൻ്റെ ക്ലൗഡ് ടോപ്പുകളിലെ ഗുരുത്വാകർഷണ ബലം എന്ന് നിർവചിക്കപ്പെടുന്നു. അതായത് 24.79 മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ 2.528 ഗ്രാം ആണ്. ഇനി ഗ്രാവിറ്റി ഓൺ സാറ്റേൺ. വ്യാഴത്തെ പോലെ ശനി ഒരു വാതക ഭീമനാണ്. അത് ഭൂമിയേക്കാൾ വളരെ വലുതും പിണ്ഡമുള്ളതും എന്നാൽ വളരെ കുറഞ്ഞ സാന്ദ്രതയുമാണ്. ചുരുക്കത്തിൽ അതിൻ്റെ ശരാശരി ആരം എന്നത് 58,232 ± 6 കിലോമീറ്റർ ആണ്. അതായത് 9.13 ഏർത്ത്സ് ആയിട്ട് അത് വരും. അതിൻ്റെ പിണ്ഡം 5.684 × 1026 കിലോഗ്രാം, പിണ്ഡത്തിൻ്റെ 95.15 മടങ്ങാണ്. അതായത് നമ്മുടെ ഭൂമിയുടെ. ഇനി അതിൻ്റെ സാന്ദ്രത എന്നത് 0.687 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. തൽഫലമായി അതിൻ്റെ ഉപരിതല ഗുരുത്വാകർഷണം വീണ്ടും അതിൻ്റെ മേഘങ്ങളുടെ മുകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഭൂമിയേക്കാൾ അല്പം കൂടുതലാണ് ഇത്. 10.44 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിട്ട് വരും. ഇനി നെക്സ്റ്റ് ഗ്രാവിറ്റി ഓൺ യുറാനസ് ആണ്. ശരാശരി 25,360 കിലോമീറ്റർ ദൂരവും 8.68 × 1025 കിലോഗ്രാം പിണ്ഡവുമുള്ള യുറാനസിന് ഭൂമിയുടെ ഏകദേശം 4 മടങ്ങ് വലിപ്പവും 14.536 മടങ്ങ് പിണ്ഡവുമുണ്ട്. എന്നിരുന്നാലും ഒരു വാതക ഭീമൻ എന്ന നിലയിൽ അതിൻ്റെ സാന്ദ്രത 1.27 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഭൂമിയേക്കാൾ വളരെ കുറവാണത്. അതിനാൽ അതിൻ്റെ ഉപരിതല ഗുരുത്വാകർഷണം പിന്നെയും അതിൻ്റെ മേഘങ്ങളിൽ നിന്നാണ് അളക്കുന്നത്. ഭൂമിയേക്കാൾ അത് ദുർബലമാണ്. -8.69 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്, അല്ലെങ്കിൽ 0.886 ഗ്രാം ആണ്. ഇനി ഗ്രാവിറ്റി ഓൺ നെപ്റ്റ്യൂൺ. നെപ്റ്റ്യൂൺ ഭൂമിയേക്കാൾ അല്പം ദുർബലമാണ്. നമ്മുടെ നെപ്റ്റ്യൂൺ -8.69 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്, അല്ലെങ്കിൽ 0.886 ഗ്രാമാണ്. നെപ്റ്റ്യൂണിൻ്റെ ഗുരുത്വാകർഷണം 24,622 ± 19 കിലോമീറ്റർ ആണ് ശരാശരി ആരം. ഇനി 1.0243 × 1026 കിലോഗ്രാം പിണ്ഡവുമുള്ള നെപ്റ്റ്യൂൺ സൗരയൂഥത്തിലെ നാലാമത്തെ വലിയ ഗ്രഹമാണ്. ഭൂമിയുടെ 3.86 മടങ്ങ് വലുപ്പവും 17 മടങ്ങ് പിണ്ഡവുമുണ്ടെന്ന് എല്ലാവരും പറയപ്പെടുന്നു. പക്ഷേ ഒരു വാതക ഭീമനായതിനാൽ അതിൽ സാന്ദ്രത 1.638 ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഇവയെല്ലാം 11.15 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ അല്ലെങ്കിൽ 1.14 ഗ്രാം. ഉപരിതല ഗുരുത്വാകർഷണം അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വീണ്ടും നെപ്റ്റ്യൂണിൻ്റെ ക്ലൗഡ് ടോപ്പുകളിൽ നിന്നാണ് അളക്കുന്നത്. സോ മൊത്തത്തിൽ ഗുരുത്വാകർഷണം സൗരയൂഥത്തിൽ പ്രവർത്തിക്കുന്നു. ബുധനിലും ചൊവ്വയിലും 0.38 ഗ്രാം മുതൽ വ്യാഴത്തിൻ്റെ മേഘങ്ങൾക്ക് മുകളിൽ ശക്ത
ഭാരമായ 2.528 ഗ്രാം വരെ. ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികർ സാഹസികമായി പോയിരുന്നെങ്കിൽ അത് വളരെ സൗമ്യമായ 0.1654 ഗ്രാമാണ്. ഇത് ഭാരമില്ലായ്മയിൽ ചില രസകരമായിട്ടുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അനുവദിച്ചു, അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നടത്താൻ അനുവദിച്ചു. മനുഷ്യ ശരീരത്തിൻ്റെ 0 ഗുരുത്വാകർഷണത്തിൻ്റെ സ്വാധീനം മനസ്സിലാക്കേണ്ടത് ബഹിരാകാശ യാത്രയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ഭ്രമണപഥത്തിലും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുമുള്ള ദീർഘകാല ദൗത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വരും ദശകങ്ങളിൽ ആഴത്തിലുള്ള ബഹിരാകാശ ദൗത്യങ്ങളിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാൻ തുടങ്ങുമ്പോൾ അതെങ്ങനെ അനുകരിക്കുമെന്ന് അറിയുന്നത് ഉപകാരപ്രദമാണ്.